ജീവ ജീവ ഫ്രണ്ട്സ്, ചെറുതായിട്ടൊരു എഡിറ്റിംഗ് സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് ആണ്. ചെറിയ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. MIൻ്റെ ഒരു പ്രോഡക്റ്റ് ആണ്. സോ അതിൻ്റെ അൺബോക്സിംഗിലേക്ക് പോവാം. സോ ഫ്രണ്ട്സ്, നമുക്ക് സാധനം കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. എന്താ മനസ്സിലായോ? റെഡ്മിൻ്റെ ഒരു പവർ ബാങ്ക് ആണ് ഗൈസ് ഞാൻ ഓർഡർ ചെയ്തത്. സോ അതിൻ്റെ അൺബോക്സിങ് പ്രൊസീജിയറിലൊക്കെ നമുക്ക് കടക്കാം. സോ അതൊന്ന് അൺബോക്സിങ് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. സോ റെഡ്മിൻ്റെ ഒരു പവർ ബാങ്ക് ആണ്. 10,000 mAh ഒരു പവർ ബാങ്ക് ആണ് ഞാൻ ഓർഡർ ചെയ്തത്. സൂപ്പറായിട്ടുണ്ട്. നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം ഗൈസ്. വാവ്, സൂപ്പറായിട്ടുണ്ട്. ഈ കവർ കാണുമ്പോഴേ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് നമുക്ക് ഇതിൽ നൽകുന്നുണ്ട്. സോ ഇതൊന്ന് തുറന്നു നോക്കാം. സോ ഉള്ളിൽ തുറക്കുമ്പോൾ നമുക്കൊരു വെള്ള കളർ ബോക്സ് ആണ് നമുക്ക് കിട്ടുന്നത്. സോ നമുക്ക് തുറന്നു നോക്കാം എങ്ങനെ ഉണ്ടാവും, എന്തായിരിക്കുമോ. സോ ഗൈസ്, സംഭവം ഇതാണ്. ഒരു തന്നിരിക്കുന്ന ഒരു സ്മൂത്ത് കവറിലാണ്. സോ അതൊന്ന് മാറ്റി വയ്ക്കാം. സോ പവർ ബാങ്ക് അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. നല്ല സ്മൂത്ത് ഉണ്ട്. സൂപ്പർ പവർ ബാങ്ക് ആണ്. 10,000 mAh പവർ ബാങ്ക് ആണ്. സോ ഇതാ ഇത് കാണാം, 10,000 mAh പവർ ബാങ്ക് ആണ്. സോ ഒരു ബ്ലാക്ക് വേരിയൻ്റ് ആണിത്. MIന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ സൂപ്പർ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. സോ ഇതിൻ്റെ പവർ കോഡ് എവിടെ ഉണ്ടാവും, വയറ് നോക്കണം. സോ ഇതൊന്ന് മാറ്റി വയ്ക്കാം. എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ USB കേബിളാണ് നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ഇതിൽ ലഭിക്കുന്നത്. ഒരു വൈറ്റ് കേബിളാണ്. സോ ഒന്ന് മാറ്റി വയ്ക്കാം. പക്ഷെ ഇതിൻ്റെ മാനുവലൊന്നും കണ്ടില്ലല്ലോ ഗൈസ്. അപ്പോൾ പെട്ടീൻ്റെ ഉള്ളിലുണ്ട് ഗൈസ് മാനുവൽ. നമുക്ക് എത്താം. MIൻ്റെ മാനുവലാണ്. എല്ലാത്തിലും ഒരു മാനുവൽ ഉണ്ടാവും. അതേപോലെ ഞാൻ നോക്കിയതാണ് സംഭവം കാണാനായിട്ട്. സോ ഇങ്ങനെയാണ് അതിൻ്റെ മാനുവൽ. ഇത് ആവശ്യമില്ല, നമുക്ക് മാറ്റി വെക്കാം. ഇനി എന്താ വെച്ചാൽ നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം, പവർ ഉണ്ടോ നോക്കാം. മൂന്ന് ഡോട്ട് ഉണ്ട് തോന്നുന്നു. സോ ഗൈസ്, അടുത്ത പ്രൊസീജിയർ വന്നാൽ നമുക്കൊന്ന് ഫോണിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ചാർജ് ആവുന്നതെന്നൊന്ന് നോക്കണ്ടേ. ഫോൺ എടുത്തിട്ട് ചാർജ് ആവുന്നതെന്ന് നോക്കാം. Redmi 6A. ഗൈസ്, ചാർജ് ആവുന്നുണ്ട്. സോ ചാർജിങ്. സോ ഒരു സൂപ്പർ പവർ ബാങ്ക് ആണ്. നമുക്ക് ഹാൻഡിൽ ചെയ്യാനും നമുക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു പവർ ബാങ്ക് ആണ് ഗൈസ്. ഹാൻഡിൽ ചെയ്യാനും നല്ല സൂപ്പർ പവർ ബാങ്ക് ആണ്. സോ നമ്മളിപ്പോൾ ട്രാവലിങ്ങിന് പോവുകയാണെങ്കിലും
അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പോക്കറ്റിലാണെങ്കിലും ഇത് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കും ഗൈസ്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സൂപ്പർ പവർ ബാങ്ക് ആണ്. സോ ഗായ്സ്, ഇതിൻ്റെ പ്രൈസ് പറയുന്നത് 900 രൂപയാണ് വരുന്നത്. അതായത് 900 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സോ ഈ പ്രൈസിൽ ഇത് നല്ല സൂപ്പർ പവർ ബാങ്ക് ആണ്. MIൻ്റെ ബ്രാൻഡഡ് പവർ ബാങ്ക് ആണ് നമുക്ക് ഇതിൽ ലഭിക്കുന്നത്. സോ സൂപ്പർ പവർ ബാങ്ക് ആണ്. സോ നിങ്ങളൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്. സോ ഇതിന് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ് ഗായ്സ്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഗായ്സ്, ഇന്നത്തെ അൺബോക്സിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഡിസ്ക്രിപ്ഷൻ നൽകാം, നിങ്ങൾ പോയി ചെക്കൗട്ട് ചെയ്താൽ മതി. സോ പവർ ബാങ്ക് സൂപ്പർ ആയിട്ടുണ്ട്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു ബെൽ ബട്ടൺ വരും, അതും ക്ലിക്ക് ചെയ്യുക. നല്ല നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോ പുതിയതായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ വരുള്ളൂ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. സോ ദിസ് ഈസ് ജീവൻ പ്രകാശ് സൈനിങ് ഔട്ട്.